ശുശ്രൂഷയിൽ സംപ്രീതനാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവിന്റെ ഇടയനാകുന്നു എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. സമർത്ഥമായ പുൽത്തകിടിയിൽ അവിടെ നിന്ന് എന്നെ മേയ്ക്കും. പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടെ നിന്ന് എന്നെ ആനയിക്കും. കർത്താവിന്റെ ഇടയനാകുന്നു എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. അവിടെ നിന്ന് എന്നെ ബലപ്പെടുത്തുകയും തന്റെ നാമത്തിൽ ചേർന്ന വിധം നേർവഴിക്ക് എന്നെ നയിക്കുകയും ചെയ്യും. കർത്താവിന്റെ ഇടയനാകുന്നു എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. അങ്ങനെ എന്റെ കൂടെ ഉള്ളതിനാൽ മരണത്തിന്റെ താഴെയിറങ്ങി കൂടി നടക്കുവാനും ഞാൻ ഒട്ടും ഭയപ്പെടുകയില്ല. കർത്താവിന്റെ ഇടയനാകുന്നു എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. അങ്ങേ ചെങ്കോലും വടിയും എനിക്ക് ആശ്വാസം നൽകുന്നു. എന്റെ ശത്രുക്കളുടെ മുന്നിൽ അങ്ങൊന്ന് എനിക്ക് വിരുന്നൊരുക്കി. കർത്താവിന്റെ ഇടയനാകുന്നു എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. എന്റെ ശിരസ് തൈലം കൊണ്ട് പൂശി എന്റെ പാനപാത്രം കവിഞ്ഞൊഴുകുന്നു. കർത്താവിന്റെ ഇടയനാകുന്നു എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. എന്റെ ജീവിതകാലം മുഴുവൻ അങ്ങേ അനുഗ്രഹം എന്നെ പിന്തുടരും. കർത്താവിന്റെ ഭവനത്തിൽ ചിരകാലം ഞാൻ വസിക്കുകയും ചെയ്യും. കർത്താവിന്റെ ഇടയനാകുന്നു എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയേ. ആദ്യ മുതലേക്കും ആമേൻ. സമാധാനം നിങ്ങളോടുകൂടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ചു കർത്താവ് യേശു മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. അദ്ദേഹം 10:15 മുതലുള്ള തിരുവചനങ്ങൾ. ഞാൻ നല്ല ഇടയനാണ്, പിതാവ് എന്നെയും ഞാൻ പിതാവിനെ അറിയുന്നത് പോലെ ഞാൻ എനിക്കുള്ളവയെയും എനിക്കുള്ളവ എന്നെയും അറിയുന്നു. ആടുകൾക്ക് വേണ്ടി ഞാൻ ജീവൻ ബലിയർപ്പിക്കുന്നു. ഈ തൊഴുത്തിൽപ്പെടാത്ത മറ്റാടുകളും എനിക്കുണ്ട്, അവയെല്ലാം ഞാൻ കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. അവ എൻ്റെ സ്വരം ശ്രവിക്കും. അങ്ങനെ ഒരാട്ടിൻ പട്ടവും ഒരിടയനുമാകും. തിരിച്ചെടുക്കുന്നതിന് വേണ്ടി ഞാൻ ജീവൻ അർപ്പിക്കുന്നതിനാൽ പിതാവ് എന്നെ സ്നേഹിക്കുന്നു. ആരും എന്നിൽ നിന്ന് അത് പിടിച്ചെടുക്കുകയല്ല, ഞാൻ അത് സ്വമേധയാ അർപ്പിക്കുകയാണ്. അത് സമർപ്പിക്കാനും തിരികെ എടുക്കാനും എനിക്ക് അധികാരമുണ്ട്. ഈ കൽപ്പന എൻ്റെ പിതാവിൽ നിന്നാണ് എനിക്ക് ലഭിച്ചത്. നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും കൃതജ്ഞതാബോധത്തോടും കൂടെ നല്ല ഇടയനായ ക്രിസ്തുവിനെ ധ്യാനിച്ചുകൊണ്ട് കർത്താവെ അങ്ങയോട് ഞങ്ങൾ നന്ദി പറയുന്നു എന്ന് ഏറ്റു പറയാം. സമർപ്പിത ജീവിതത്തിലേക്ക് ഞങ്ങളുടെ പ്രിയപ്പെട്ട സിസ്റ്ററിനെ വിളിക്കുകയും ആത്മീയവും ശാരീരികവുമായ അനവധി ദാനങ്ങൾ നൽകുകയും ചെയ്തതിനെ കുറിച്ച് ഞങ്ങളുടെ ഈ പ്രിയപ്പെട്ട സഹോദരി വഴി ഞങ്ങളുടെ കുടുംബത്തിനും ഇടവകയ്ക്കും സമൂഹത്തിനും നിരവധി അനുഗ്രഹങ്ങൾ ലഭിച്ചതിനെ കുറിച്ച് ഈ ജൂബിലി ആഘോഷം വഴി ഞങ്ങൾക്കെല്ലാവർക്കും ഒരുമിച്ച് കൂടുവാനും ദിവ്യവഴിയിലും മറ്റും പങ്കുചേർന്ന് അമ്മയുടെ സ്നേഹം ആസ്വദിക്കുവാനും മറ്റും അവസരം ലഭിച്ചതിനെ കുറിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നിത്യപുരോഹിതനായ സ്വർഗീയ ഭഗവാനായ ഈശോയെ, എന്നെ അങ്ങ് ദാസരുടെ ഗണത്തിലേക്ക് വിളിച്ചതിനും അനവധി അനുഗ്രഹങ്ങളാൽ സമ്പന്നയാക്കിയതിനും നന്ദി പറയുന്നു. നല്ല മാതാപിതാക്കന്മാരെയും സഹോദരി സഹോദരന്മാരെയും നൽകിയതിനും സ്നേഹവതികളായ ബന്ധുജനങ്ങളെയും അയൽക്കാരെയും പ്രദാനം ചെയ്തതിനും ഞാൻ കൃതജ്ഞതയർപ്പിക്കുന്നു. നല്ലവരായ വൈദികരുടെയും സിസ്റ്റേഴ്സിൻ്റെയും ഉദാരവതികളായ ഉപകാരികളുടെയും സ്നേഹവും സഹായവും നൽകി എന്നെ ഇന്നുവരെ പാലിച്ച അങ്ങയുടെ കാരുണ്യാതിരേകത്തിനും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ സന്തോഷത്തിലും കൃതജ്ഞതാ പ്രകാശനത്തിലും പങ്കുചേരുവാൻ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരെയും ആശീർവദിക്കണമെന്ന് സകലത്തിൻ്റെയും മാത എന്നേക്കുന്നു. നന്ദി ദൈവമേ, നന്ദി ദൈവമേ, നിത്യവും നിത്യവും നന്ദി ദൈവമേ. അങ്ങു തന്ന ദാനത്തിനായി നന്ദിയേകിടാ, അങ്ങു തന്ന സ്നേഹത്തിനായി നന്ദിയേകിടാ, അങ്ങു തന്ന ദാനത്തിനായി നന്ദിയേകിടാ, അങ്ങു തന്ന സ്നേഹത്തിനായി നന്ദിയേകിടാ. നന്മ രൂപനേ നല്ല ദൈവമേ, നന്മ രൂപനേ നല്ല ദൈവമേ. നന്ദി ദൈവമേ, നന്ദി ദൈവമേ, നിത്യവും നിത്യവും നന്ദി ദൈവമേ, നിത്യവും നിത്യവും നന്ദി ദൈവമേ. ഈശോ.
സകലത്തിന്റെയും നാഥ എന്നേക്കും. അധ്യായം 1 വാക്യങ്ങൾ 3 മുതൽ 11 വരെ
ഞാൻ നിങ്ങളെ ഓർക്കുമ്പോഴെല്ലാം എൻ്റെ ദൈവത്തിന് നന്ദി പറയുന്നു. ഇപ്പോൾ എൻ്റെ എല്ലാ പ്രാർത്ഥനകളിലും നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി സന്തോഷത്തോടെ യാചിക്കുന്നു. ആദ്യ ദിവസം മുതൽ ഇന്ന് വരെയും സുവിശേഷ പ്രചാരണത്തിലുള്ള നിങ്ങളുടെ കൂട്ടായ്മയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. നിങ്ങളിൽ സത്പ്രവൃത്തി ആരംഭിച്ചവനും യേശുക്രിസ്തുവിൻ്റെ ദിനമാകുമ്പോഴേക്കും അത് പൂർത്തിയാക്കുമെന്ന് എനിക്ക് ബോധ്യമുണ്ട്. നിങ്ങളെ എൻ്റെ ഹൃദയത്തിൽ സംഹരിക്കുന്നതുകൊണ്ട് നിങ്ങളെല്ലാവരെയും കുറിച്ച് ഞാൻ അപ്രകാരം വിചാരിക്കുന്നത് യുക്തമാണ്. കാരണം നിങ്ങളെല്ലാവരും കൃപയിൽ എൻ്റെ പങ്കുകാരാണ്. അതുപോലെ തന്നെ എൻ്റെ ബന്ധനത്തിലും സുവിശേഷ സംരക്ഷണത്തിലും സ്ഥിരീകരണത്തിലും യേശുക്രിസ്തുവിൻ്റെ വാത്സല്യത്തോടെ നിങ്ങളെല്ലാവരെയും കാണാൻ ഞാൻ എത്രമാത്രം ആഗ്രഹിക്കുന്നുവെന്നത് ദൈവം തന്നെ സാക്ഷി. നിങ്ങളുടെ സ്നേഹം ജ്ഞാനത്തിലും എല്ലാതരത്തിലുമുള്ള വിവേചന ശക്തിയിലും ഉത്തരോത്തരം വർദ്ധിച്ചു വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഉത്തമമായവ തിരഞ്ഞെടുക്കാൻ നിങ്ങൾക്ക് കഴിയും. ദൈവത്തിൻ്റെ മഹത്വവും സ്തുതിക്കും വേണ്ടി യേശുക്രിസ്തുവിലൂടെ ലഭിക്കുന്ന നീതിയുടെ ഫലങ്ങൾ കൊണ്ട് നിറഞ്ഞ് നിങ്ങൾ ക്രിസ്തുവിൻ്റെ ദിനത്തിലേക്ക് നിഷ്കളങ്കരും നിർദോഷരുമായി ഭവിക്കട്ടെ. യേശു താൻ വളർന്ന സ്ഥലമായ നസറത്തിൽ വന്നു. പതിവ് പോലെ ഒരു സാബത്ത് അവൻ അവരുടെ സിനഗോഗിൽ പ്രവേശിച്ച് വായിക്കാൻ എഴുന്നേറ്റ് നിന്നു. യേശയ്യ പ്രവാചകന്റെ പുസ്തകം അവന് നൽകപ്പെട്ടു. പുസ്തകം തുറന്നപ്പോൾ ഇപ്രകാരം എഴുതിയിരിക്കുന്നത് അവൻ കണ്ടു: ആത്മാ കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. ദരിദ്രരെ സുവിശേഷം അറിയിക്കുവാൻ അവിടെ നിന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ വസ്ത്രവും പ്രഖ്യാപിക്കുവാൻ അവിടെ നിന്ന് എന്നെ അയച്ചിരിക്കുന്നു. പുസ്തകം അടച്ച് ശുശ്രൂഷകനെ ഏൽപ്പിച്ച ശേഷം അവൻ ഇരുന്നു. സിനഗോഗിലുണ്ടായിരുന്ന എല്ലാവരും അവനെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. അവൻ അവരോട് പറയാൻ തുടങ്ങി: നിങ്ങൾ കേട്ടിരിക്കെ തന്നെ ഇന്ന് ഈ തിരുവിഴുത്ത് നിറവേറിയിരിക്കുന്നു. ഇന്നേ ദിവസം ജൂബിലി ആഘോഷിക്കുന്ന സിസ്റ്റർ റീത്ത, കുടുംബാംഗങ്ങളെ, സഹോദരി സഹോദരന്മാരെ, ആദ്യമേ തന്നെ ഇന്നേ ദിവസം ജൂബിലി ആഘോഷിക്കുന്ന സിസ്റ്റർ റീത്തയ്ക്ക്, ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ ജൂബിലിയുടെ എല്ലാവിധ ആശംസകളും മംഗളങ്ങളും പ്രാർത്ഥനകളും നേരുന്നു.
എന്താണ് ഞാൻ ഒരിക്കലും ചെറുപ്പമായിരുന്നപ്പോൾ പുത്രനോട് ചോദിച്ചു, എപ്പോഴാണ് ഈ ജൂബിലി ആഘോഷിക്കുന്നത്? അപ്പോ മറുപടി ലഭിച്ചതാണ്, അത്യാവശ്യം പ്രായമൊക്കെ ആവുമ്പോൾ ആൾക്കാർക്ക് തോന്നും ഒന്ന് ജൂബിലി ആഘോഷിക്കേണ്ട ആവുമ്പോൾ അപ്പോൾ ജൂബിലി ആഘോഷിക്കും, അങ്ങനെയാണ് അത്ര ജൂബിലി ആഘോഷിക്കുന്നത് അവൻ പറഞ്ഞതെന്ന്. പിന്നീട് പഠിച്ചപ്പോൾ മനസ്സിലായി അതല്ല ജൂബിലിയുടെ മാനദണ്ഡം. പ്രായമാണ് ജൂബിലിയുടെ മാനദണ്ഡമെങ്കിൽ റീസെൻ്റ് ജൂബിലി ആഘോഷിക്കാറായിട്ടില്ല, കാരണം എപ്പോഴും ചെറുപ്പമാണ്, ഇപ്പോഴും പോയി നടക്കുകയാണ്. എന്താണ് ജൂബിലി ആഘോഷിക്കുന്നതിനെ മാനദണ്ഡമെന്ന് കൃത്യമായിട്ട് നാം ഇന്ന് വായിച്ചു കേട്ട വായനകളിൽ പറയുന്നു. ജൂബിലി ആഘോഷത്തിൻ്റെ മാനദണ്ഡമായിട്ടുള്ള ഒരു എണ്ണമുണ്ട്, ഏഴാണ് ആ എണ്ണം. വിശുദ്ധ ഗ്രന്ഥത്തിലുടനീളം ഏഴ് നമ്പർ 7 അതൊരു വിശുദ്ധനായിട്ടുള്ള നമ്പറാണ്. ഏഴ് ഏഴ് ദിവസം, ആഴ്ചയിലെ ഏഴ് ദിവസം, ഏഴ് ഉദാശകൾ അങ്ങനെയൊക്കെയാണ് വരുന്നത്. ഏഴ് പ്രാവശ്യം കഴിയുമ്പോൾ 7 × 7 = 49 അങ്ങനെ ഏഴ് പ്രാവശ്യം കഴിയുമ്പോൾ ഒരു പൂർണ്ണത ജനിക്കുന്നു എന്നുള്ളതാണ് പഴയ നിയമ ഭാഗത്തെ നമ്മൾ വായിച്ചു കേട്ടത്. 7 × 7 = 49 49 മുതലുള്ള വർഷം, ആ ഒരു വർഷം ആഹ്ലാദത്തിന്റെ, സന്തോഷത്തിന്റെ, സമൃദ്ധിയുടെ വർഷം, അതാണ് ജൂബിലി വർഷം. പണ്ടത്തെ കാലത്ത് ഉണ്ടായിരുന്നു അടിമകളൊക്കെ, പക്ഷെ ഇന്നത്തെ കാലത്ത് അടിമകളൊന്നുമില്ല, ആർക്കും നമ്മൾ സ്വാതന്ത്ര്യം കൊടുക്കേണ്ട ആവശ്യമില്ല, എല്ലാവരും സ്വതന്ത്രരാണ്. പക്ഷേ നാം സ്വാതന്ത്ര്യം അനുഭവിക്കുന്നുണ്ടോ എന്നാണ് നമ്മുടെ ചോദ്യം. എന്താണ് സ്വാതന്ത്ര്യം? നമ്മുടെ കയ്യുകാരും കെട്ടിയിട്ടില്ലല്ലോ, ഞാൻ സ്വതന്ത്രനല്ലേ? ശരിയാണ്. പക്ഷേ ഭാരതീയ പാരമ്പര്യത്തിൽ നമ്മളെല്ലാവരും രണ്ട് മേലാളന്മാരുടെ അടിമകളാണെന്ന് പറയുന്നത്. രണ്ട് മേലാളന്മാരുടെ അടിമകൾ. അതിൽ ഒരു മേലാളന്റെ പേരാണ് രാഗ, ഇഷ്ടങ്ങൾ. രണ്ടാമത്തത് അനിഷ്ടങ്ങൾ, ദ്വേഷം എന്ന് പറയുന്നത്. നമ്മുടെ എല്ലാവരുടെയും ജീവിതം നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടങ്ങളുടെയും അനിഷ്ടങ്ങളുടെയും നിയന്ത്രണത്തിൽ നീങ്ങുന്ന ഒരു വഞ്ചി അകറ്റാനായിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ രണ്ട് മേലാളന്മാർക്കൂടെ നമ്മുടെ ജീവിതത്തെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടങ്ങളിൽ നിന്നും അനിഷ്ടങ്ങളിൽ നിന്നുമുള്ള മോചനമാണ്. അങ്ങനെ മോചനം നേടിയ വ്യക്തിക്ക് ഇഷ്ടങ്ങളില്ല, അനിഷ്ടങ്ങളില്ല, സ്വാതന്ത്ര്യം പൂർണ്ണമായിട്ട് അനുഭവിക്കുന്ന വ്യക്തിയാണ് ഈ സ്വാതന്ത്ര്യം നേടിയ വ്യക്തി. അതിനു വേണ്ടിയിട്ടാണ് സന്യാസികൾ മൂന്ന് വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നത്. എന്തൊക്കെയാണ് വ്രതങ്ങൾ? ഒരുപക്ഷെ നമുക്കറിയാമായിരിക്കും. ദാരിദ്ര്യം, ബ്രഹ്മചര്യം, അനുസരണം. എന്താണ് ദാരിദ്ര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിറ്റാച്ച്മെന്റ് ഫ്രം വേൾഡ്ലി തിങ്സ്. ഈ ലോകത്തിലെ ഒരു വസ്തുവുമായിട്ടും എനിക്ക് ബന്ധമില്ല, ഞാനത് ഉപയോഗിക്കും, പക്ഷേ ആ വസ്തു ഇല്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല. ബ്രഹ്മചര്യം എന്ന് പറഞ്ഞാൽ നോ അറ്റാച്ച്മെന്റ് ടുവേർഡ്സ് പേഴ്സൺസ്. ഒരു വ്യക്തിയുമായിട്ടും എനിക്ക് പ്രത്യേക ബന്ധമൊന്നുമില്ല, അടുപ്പവുമില്ല. ആ വ്യക്തി ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും ഞാൻ ജീവിക്കും സന്തോഷമായിട്ട്. ദാറ്റ് ഈസ് ചാസ്റ്റിറ്റി. ഇനി അടുത്തത് അനുസരണമാണ്. എന്താണ് അനുസരണം? ഡിറ്റാച്ച്മെന്റ് ഫ്രം മൈസെൽഫ്. എന്നിൽ നിന്ന് തന്നെ ഞാൻ അകന്നു നിൽക്കുന്നു. അതായത് എന്റെ ഇഷ്ടമല്ല, പിതാവെ അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പ്രാർത്ഥിച്ച കർത്താവിന്റെ അനുമതിയാണ് ഒബീഡിയൻസ് അല്ലെങ്കിൽ അനുസരണം. ഇങ്ങനെ വസ്തുക്കളിൽ നിന്നും വ്യക്തികളിൽ നിന്നും എന്നിൽ നിന്നും അകന്നു നിൽക്കുമ്പോൾ സ്വാതന്ത്ര്യത്തിലേക്ക് ഞാൻ അടുക്കുന്നു. ആ വിളിയാണ് സന്യാസിയുടെ, ആ വിളിയുടെ 50-ാം വർഷമാണ് നമ്മൾ ഇന്ന് ആഘോഷിക്കുക. ഇങ്ങനെ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ആയിട്ടില്ല, ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ സന്യാസത്തിന്റെ 1-ാമത്തെ പടിയായി ആയിട്ടുള്ളൂ. ഇനിയും ഒരു പടി കൂടെ ഉണ്ട്. നമ്മൾ വത്താഴ്ച വിശേഷം 14-ാം അധ്യായം 24-ാം വാക്യത്തിൽ വായിക്കുന്നുണ്ട്, സ്വയം പരിത്യജിച്ച് 1-ാമത്തെ പടി. 2-ാമത്തെ പടി എന്താ? കുരിശുമെടുത്ത് എങ്ങനെ അനുഗമിക്കുന്നു? 1-ാമത്തെ പടി കഴിഞ്ഞാൽ സന്യാസമാകില്ല. 2-ാമത്തത് കുരിശുമെടുക്കണം. എന്താണ് കുരിശ്? എല്ലാത്തിൽ നിന്നും അകന്നു നിന്നുകൊണ്ട് സുഖമായി ജീവിക്കുവാനാണോ? അല്ല, മറിച്ച് കർമ്മമണ്ഡലത്തിലേക്ക് ഇറങ്ങി ചെല്ലുവാനാണ് സന്യാസികൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. അവർ കർമ്മമണ്ഡലത്തിലേക്ക് ഇറങ്ങി ചെല്ലുന്നു, പക്ഷേ കർമ്മമണ്ഡലത്തിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ അവരുടെ മനസ്സിലൊരു പ്രത്യേകതയുണ്ട്.
അവർ കർമ്മം ചെയ്യുന്നത് ഫലം ഇച്ഛിച്ചുകൊണ്ടല്ല അതായത് നിഷ്കാമ കർമ്മം അതുമാത്രമല്ല അവർ യേശുവിന് വേണ്ടിയാണ് കർമ്മം ചെയ്യുന്നത് മറ്റൊന്നും അവരുടെ ലക്ഷ്യങ്ങളല്ല ഇങ്ങനെ കുരിശുവഹിച്ചുകൊണ്ട് എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് കർത്താവിനായി ഇറങ്ങി പുറപ്പെട്ട വ്യക്തിയാണ് നമ്മുടെ മുമ്പിലിരിക്കുന്ന റീഫാൻഡി 50 വർഷമായാലും തീർച്ചയായും ആഘോഷിക്കേണ്ട ഒരു കാര്യമാണ് സന്യാസത്തിന്റെ നിറവിന്റെ 50ാം വർഷം ആഘോഷിക്കുമ്പോൾ കർത്താവ് പറഞ്ഞ ആ വചനം ഒന്നുകൂടെ ഓർക്കണം ജൂബിലി വർഷം 50 വർഷം കഴിയുമ്പോൾ ആഘോഷിക്കുന്ന ഒരു സംഗതിയല്ല ഇന്ന് ഈ നിമിഷം ഇവിടെ ഞാൻ ആയിരിക്കുന്നുണ്ടെങ്കിൽ അത് എനിക്ക് ജൂബിലി വർഷമാണ് അത് എനിക്ക് ജൂബിലി ദിവസമാണ് അവിടെ സ്വാതന്ത്ര്യവും അവിടെ ഞാൻ ശരിക്കും സ്വസ്ഥതയും അതുപോലെ തന്നെ എന്റെ മനസ്സാന്നിധ്യത്തോടു കൂടിയുള്ള നവീകരണം നടത്തുന്നുണ്ടെങ്കിൽ ഞാൻ ജൂബിലിയിലാണ് ഇങ്ങനെ ജൂബിലി ആഘോഷിക്കുന്ന നമുക്ക് എല്ലാവർക്കും കർത്താവിന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ പ്രത്യേകിച്ച് ഇന്നേ ദിവസം 50ാം വർഷം ആഘോഷിക്കുന്ന സിസ്റ്റർ റീതയ്ക്ക് എല്ലാവരുടെ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ ആത്മാവിന്റെയും നാമത്തിൽ ആമേൻ ഇന്ത്യ ഉത്താനത്തിൽ ആനന്ദിക്കുന്ന ഞങ്ങളെ അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്കും അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്കും മരണത്തിൽ നിന്ന് മരണമില്ലായ്മയിലേക്കും ആനയിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. പരിഹാസത്തിന്റെ അടയാളമായിരുന്ന കുരിശിനെ ഉത്താനമായി മഹത്വത്തിന്റെ ചിഹ്നമായി ഉയർത്തിയ കർത്താവെ ഞങ്ങളുടെ ശരീരത്തിന്റെ അതിന്റെ ദുരശകങ്ങളോടുകൂടി കുരിശ് തറയ്ക്കാനും ആത്മസമർപ്പണത്തെ നിത്യജീവൻ കണ്ടെത്താനും ഞങ്ങളെ അംഗീകരിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ദാരിദ്ര്യത്താലും രോഗത്താലും വലയുന്നവരും സത്യത്തെ പ്രതി പീഡാനുഭവിക്കുന്നവരും അങ്ങയുടെയും മഹത്വപൂർണമായ ഉത്താനത്തെയും അവർണീയമായ സ്വർഗഭാഗ്യത്തെയും ഓർത്തുകൊണ്ട് നല്ല മോട്ടം ഓടുവാനും വിശ്വാസം സംരക്ഷിക്കുവാനും വരം തരണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. വിശുദ്ധ കുർബാനയിൽ സജീവമായി പങ്കെടുക്കാനും ഞങ്ങളുടെ ജീവന്റെയും ഉയർപ്പിന്റെയും കാരണമായ തിരുശരീരത്തെ രോഗതയോടെ സ്വീകരിക്കാനും ഞങ്ങളെ ശക്തരാകണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. മിശിഹായുടെ സഭാമുള്ളിന്റെയും തലവനായ ഞങ്ങളുടെ പരിശുദ്ധ പിതാവ് മാർ ഫ്രാൻസിസ് പാപ്പയെയും ഞങ്ങളുടെ സഭയുടെ പിതാവ് തലവനുമായ മേജർ ആർച്ച്ബിഷപ്പ് മാർ ജോർജ് ആലഞ്ചേരി മെത്രാപ്പൊലീത്തയും ഞങ്ങളുടെ അതിഥിപുരുഷനായ മാർ ആൻഡ്രൂസ് മെത്രാപ്പൊലീത്തയും ഞങ്ങളുടെ പിതാവ് രൂപപുരുഷനുമായ മാർ ടോണി മെത്രാനെയും മറ്റെല്ലാ മെത്രാമാരെയും ആത്മീയ നന്മകൾ നൽകി അംഗീകരിക്കുമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
I, Sister Rita Della Porto, as the expression and sign of my undivided love for you and of my total dedication to the missionary service, vow to you, Holy Triune God, chastity, poverty, and obedience in the mission congregation of the servants of the Holy Spirit, according to the constitutions of this congregation. Divine Spirit, take me into your service and make me an instrument of your grace for the glory of God and the spread of His kingdom. Mary, Virgin and Mother, help me to live my vows from day to day in the strength and joy of the Holy Spirit. സത്യാത്മാവസ്ഥയുടെ ഭർത്താവായ ഏകപക്ഷ ആത്മാവിനെ വിശ്വസിക്കുന്നു.
നിങ്ങളുടെ പകുകാരാക്കുവാൻ നീ ഞങ്ങളുടെ വിശ്വാസ സ്വീകരിക്കുകയും
അതുപോലെ സമുദ്രിക്കുകയും മൃതരാജ്യങ്ങളെ ജീവിപ്പിക്കുകയും ചെയ്തു. പാപികളെ കടന്നു ശ്രമിച്ച് വിശുദ്ധീകരിച്ച് ഞങ്ങളുടെ ബുദ്ധിക്ക് പ്രകാശം നൽകി, ഞങ്ങളുടെ ശത്രുക്കളെ പരാജിതനാക്കി, ഞങ്ങളുടെ ബലഹീനമായ പ്രകൃതിയെ നിർദ്ദേശമൃതമായ ഗ്രഹത്താൽ മഹത്വമണിയിക്കുകയും ചെയ്തു. നീ ഞങ്ങൾക്ക് നൽകിയ എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി ഞങ്ങൾ നിനക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ഞങ്ങളുടെ സഭയുടെ പിതാവും തലവനുമായ മാർ ജോർജ് പിതാവിന് വേണ്ടിയും, ഞങ്ങളുടെ അധ്യക്ഷനായ മാർ ആൻഡ്രൂസ് പിതാവിന് വേണ്ടിയും, ടോണി പിതാവിന് വേണ്ടിയും, ചിലർ തോൽക്കുക സഭ മുഴുവന് വേണ്ടിയും ഈ കുർബാന സ്വീകരിക്കണമേ. എല്ലാ പ്രവാചകന്മാരുടെയും ശ്രീഹന്മാരുടെയും രക്തസാക്ഷികളുടെയും വന്നവരുടെയും ബഹുമാനത്തിനും അങ്ങയുടെ സന്ദേശം പ്രതികരണത്തെ എല്ലാവർക്കും വേണ്ടിയും ഈ കുർബാന സ്വീകരിക്കണമേശിതരും ദുഃഖിതരും ദരിദ്രരും പീഡിതരും രോഗികളും ആകുലരുമായ എല്ലാവർക്കും വേണ്ടിയും ഞങ്ങളുടെ ഞങ്ങളുടെ നാമത്തിൽ വേറെ പിരിഞ്ഞു പോയ എല്ലാ മരിച്ചവർക്കും വേണ്ടിയും അങ്ങയുടെ കാര്യത്തെ പ്രത്യാസോളം കാത്തിരിക്കുന്ന ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടിയും പ്രത്യേകമായി ഇന്നേ ദിവസം ജൂബിലി ആഘോഷിക്കുന്ന സിസ്റ്റർ പീറ്റയ്ക്ക് വേണ്ടിയും സിസ്റ്ററിന്റെ കോൺഗ്രിഗേഷന് വേണ്ടിയും ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ പ്രത്യേക നിയോഗങ്ങൾക്ക് വേണ്ടിയും നമ്മുടെ എല്ലാവരുടെയും പ്രത്യേക നിയോഗങ്ങൾ മൗനമായി ഈ വിശുദ്ധ ബലിയിൽ നമുക്കിപ്പോൾ സമർപ്പിക്കാം. അയോഗ്യനായ എനിക്ക് വേണ്ടിയും ഈ കുർബാനയങ്ങൾ സ്വീകരിക്കണമേ. ഞങ്ങളെ പഠിപ്പിച്ചതുപോലെ ഈ ബലിപീഠത്തിന്മേലുള്ള അഭിഷേകം അർപ്പിക്കുന്നു. ജീവിതകാലം മുഴുവൻ അങ്ങയുടെ ശാന്തി സമാധാനവും ഞങ്ങൾ നൽകണമെന്ന് മാത്രമാണ് യഥാർത്ഥ പിതാവായ ദൈവമെന്നും അങ്ങയുടെ പ്രിയപുത്രനായ യേശു മിശിഹായെന്നും ഭൂവാസികൾ എല്ലാവരും അറിയട്ടെ. ഞങ്ങളുടെ ദൈവമായ മിശിഹാവെന്ന മാമോസ് സ്വീകരിച്ച എല്ലാവർക്കും വിശുദ്ധരി നൽകുന്നതിന് മാർഗം പഠിപ്പിച്ചതുപോലെ മനുഷ്യർ അറിയട്ടെ. കർത്താവ് നിങ്ങൾ നാഗലക്ഷണമായ ശിഷ്യയുടെ പിതാവിന്റെയും മരണത്തിന്റെയും സംസ്കാരത്തിന്റെയും വിധാനത്തിന്റെ രഹസ്യങ്ങളെ സന്തോഷത്തോടെ ഞങ്ങൾ സ്മരിക്കുകയും സ്തുതിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യുന്നു. ഇതിനെ ആശീർവദിക്കുകയും പൗത്രീകരിക്കുകയും ചെയ്യട്ടെ. ഇത് ഞങ്ങൾക്ക് കടങ്ങളുടെ പുറവിക്കും പാപങ്ങളുടെ മോചനത്തിനും മരിച്ചവരുടെ ഉയർത്തിലുള്ള വലിയ പ്രത്യാശയ്ക്കും നിന്നെ പ്രതിപ്പെടുത്തി എല്ലാവരോടും ഒന്നിച്ച് സ്വർഗരാജ്യത്തിൽ നവമായ ജീവിതത്തിനും കാരണമാകട്ടെ. കഥാവായ ദൈവമേ, ഞങ്ങൾക്ക് വേണ്ടിയുള്ള മകനെയും സ്നേഹവുമായ രക്ഷാപദ്ധതിയെ കുറിച്ച് അങ്ങേ ഞങ്ങൾ നിരന്തരം പ്രകീർത്തിക്കുന്നു. അങ്ങയുടെ അഭിഷേകത്തിന്റെ മുൻരക്തത്താൽ രക്ഷിക്കപ്പെട്ട സഭയും സന്തോഷത്തോടും പ്രത്യാശയോടും കൂടെ ഞങ്ങൾ അങ്ങേക്ക് കൃതജ്ഞത അർപ്പിക്കുകയും ചെയ്യുന്നു. ഞങ്ങളുടെ നിന്റെ തിരുനാമത്തിന് സ്തുതിയും നാഥനായ നിനക്ക് ആരാധനയും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. സജീവവും ജീവദായകവുമായ ഈ അപ്പം സ്വർഗത്തിൽ നിറങ്ങിയതും ലോകത്തിലും എടുക്കുക പാപമോചനവും രക്ഷയും പ്രാപിക്കുകയും നിത്യം ജീവിക്കുകയും ചെയ്യും. അങ്ങയോടും ആത്മാവോടുകൂടെ
Yeah.
തിരുബലിയിൽ പങ്കെടുക്കുകയും ചെയ്ത എല്ലാ ദേവജനത്തിനും നന്ദി പറയുവാനായി ബഹുമാനപ്പെട്ട സിസ്റ്റർ ബിജേഷൻ, ബഹുമാനപ്പെട്ട നമ്മുടെ വൈരക്തരയുടെ വീട്ടിലെ വികാരി അച്ഛൻ ജോസ് ജോബി അച്ഛൻ, ബഹുമാനപ്പെട്ട അനിലച്ഛൻ നമ്മുടെ കോൺവെന്റിലെ സിസ്റ്റർ സുഫിയയെ മധുരം ബാക്കി എല്ലാ സിസ്റ്റേഴ്സിനും എൻ്റെ കോഗ്രിഗേഷനെ റെപ്രസെൻറ്റ് ചെയ്ത് ഇവിടെ വന്നിരിക്കുന്ന സിസ്റ്റർ മീഡിയ ബാക്കി എല്ലാ സിസ്റ്റേഴ്സിനും എൻ്റെ കുടുംബാംഗങ്ങൾക്കും നമ്മുടെ ഇടവകയിലെ എൻ്റെ എല്ലാ സഹോദരി സഹോദരന്മാർക്കും കൊച്ചുമക്കൾക്കും ഈ പള്ളിയിലെ തയ്ക്കാരന്മാർക്കും ഈ പള്ളിയിലെ എപ്പോഴും മൂടി നടക്കുന്ന നമ്മുടെ ജ്യോതിചേട്ടൻ ഗായക സംഘങ്ങൾ ഭക്തസംഘടനകൾ അങ്ങനെയുള്ള എല്ലാവർക്കും ആദ്യമായി ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ ദിവസം എന്നെ സംബന്ധിച്ചിടത്തോളം അനിലച്ഛൻ പറഞ്ഞതുപോലെ ആനന്ദത്തിൽ നന്ദി പറയുവാനുള്ള ഒരു ദിവസമാണ്. പിതാവായ ദൈവത്തിന് പുത്രനായ ഈശോയ്ക്കും പരിശുദ്ധാത്മാവ് ഇപ്പോൾ നമ്മളോടെ സഹവസിക്കുന്ന പരിശുദ്ധാത്മാവ് അത്രയേക ദൈവത്തിന് നന്ദി പറയുവാൻ ഇവിടെ വന്ന എല്ലാവർക്കും ഞാൻ പ്രത്യേകിച്ച് നന്ദി പറയുന്നു. ദൈവത്തിന് നന്ദി പറയുന്നതോടൊപ്പം അതേ ഈക്വൽ ഇമ്പോർട്ടൻസിലാണ് ഞാൻ നിങ്ങളെ കരുതുന്നത്. ദൈവം ആദ്യം, ദൈവമില്ലെങ്കിലൊന്നുമില്ല എന്ന് നമുക്കറിയാം. അതുപോലെ എൻ്റെ മാതാപിതാക്കൾ ഇവിടെ ഇല്ലെങ്കിൽ എൻ്റെ കൂടെ ഉണ്ട്. സഹോദര സഹോദരിമാർ, പിന്നെ എല്ലാ വീട്ടിലെ എല്ലാവരും അംഗങ്ങളും അംഗനമാരുടെ മക്കളും അവരുടെ മക്കളും ചേച്ചിമാരുടെ മക്കളും അവരുടെ മക്കളും അതുപോലെ എല്ലാ സ്നേഹമുള്ള ബന്ധുക്കളും സുഹൃത്തുക്കളും ഇവിടെ നിന്നും അകലെ നിന്നും എൻ്റെ കൂടെ ഇരുന്ന് ദൈവത്തിന് നന്ദി പറയുവാൻ എൻ്റെ കൂടെ ഇരുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അതിന് നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകിച്ച് പ്രത്യേകിച്ച് എൻ്റെ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. പൗലോസിനെ പറയുന്നത് പോലെ ഞാൻ 50 വർഷം സന്യാസ ജീവിതം കഴിച്ചു എങ്കിൽ അത് എൻ്റെ ഒരു ക്രെഡിറ്റ് അല്ല, ദൈവസഹായം എൻ്റെ സിസ്റ്റേഴ്സ് കോൺഗ്രിഗേഷൻ ഹോളി സ്പിരിറ്റ് സിസ്റ്റേഴ്സ് എൻ്റെ ഫോർമേറ്റേഴ്സ് എൻ്റെ സഹപ്രവർത്തകർ അതിനോടൊപ്പം തന്നെ ദൂരെയാണെങ്കിലും നിങ്ങൾ ഓരോരുത്തരും എൻ്റെ കുടുംബാംഗങ്ങൾ അതുപോലെ എൻ്റെ വലിയ കുടുംബമായ ഈ ഇടവകയിലെ നിങ്ങൾ ഓരോരുത്തരും എൻ്റെ കൂടെ ഉണ്ട്. നിങ്ങളുടെ സഹായങ്ങൾ പലതരത്തിലും പ്രാർത്ഥനയാലും എൻകറേജ്മെൻ്റ് തന്നു ഒരു ചിരി തന്നു അല്ലെങ്കിൽ ഒന്ന് തലയിലാട്ടി പലതരത്തിലും അത് എക്സ്പ്രസ് ചെയ്യുന്നു. അത് എക്സ്പ്രസ് ചെയ്തിട്ടുണ്ട്. അതിനെല്ലാം അതിൻ്റെ എല്ലാം ഒരു ദിനമാണ്. അതിനെല്ലാം നന്ദി പറയുന്ന ഒരു ദിനമാണ്. ഒരു സന്യാസി ഒരു വൈദികൻ ഒരു കുടുംബത്തിൽ നിന്ന് പോകുന്നു, ശരിയാണ്. പക്ഷെ നമ്മളുടെ കുടുംബത്തിൻ്റെയും ഇടവകയുടെയും ആളുകളുടെയും സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും സപ്പോർട്ട് ഇല്ലെങ്കിൽ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അത്ര എളുപ്പമല്ല.
ദൈവത്തിനോടൊപ്പം നമ്മൾ ഓരോരുത്തരും ഞങ്ങളുടെ ഓരോരുത്തരെയും കൂടെ ഉണ്ടെന്നുള്ള വിശ്വാസം ഉള്ളതുകൊണ്ട് ഏത് ചാലഞ്ചിലും മുന്നോട്ട് പോകുവാൻ ഒരു മനക്കരുത്ത് കിട്ടുന്നു. ഇന്ന് ഈയിടെ നിങ്ങളും എല്ലാം അത് ഡിസ്കഷനും ചെയ്ത് അതിനെപ്പറ്റി അറിയും. സിനഡാലിറ്റി കഴിഞ്ഞ വർഷം 2021 പോപ്പ് ആരംഭിച്ചത് അവസാനിക്കുന്നത് അടുത്ത വർഷം 2023 ജൂണിലായിരിക്കും ആ സിനഡ്. അതിൽ പറയുന്നത് പോലെ നമ്മൾ ഒരാളല്ല, നമ്മളുടെ അച്ഛനല്ല മാത്രമല്ല, നമ്മുടെ മെത്രാൻ മാത്രമല്ല, നമ്മുടെ പോപ്പ് മാത്രമല്ല, നമ്മൾ ഓരോരുത്തരും ഒന്നിച്ച് ഒരു യാത്രയാണ്. ആ യാത്രയിൽ കന്യാസ്ത്രീയാണോ അച്ഛനാണോ മെത്രാനാണോ അല്ലെങ്കിൽ തൈക്കാരനാണോ എന്നുള്ള വ്യത്യാസമില്ലാതെ ചെറിയവനെ വലിയവൻ ശക്തി കൊടുത്ത്, കുരുടനെ കണ്ണു കാണുന്നവർ സഹായിച്ച്, അറിവില്ലാത്തവനെ അറിവുള്ളവർ അറിവ് കൊടുത്ത്, പാവപ്പെട്ടവരെ ശക്തന്മാർ കഴിവുള്ളവർ സഹായിച്ച്, അങ്ങനെ ഓരോ തരത്തിലും എല്ലാവരും ഒന്നിച്ച് എല്ലാവരും ഒരുപോലെയുള്ള ഒരു യാത്രയാണ് നമ്മുടെ ജീവിതം. ഈ സിനഡാലിറ്റിയിൽ കൂടെ നമ്മളെ പ്രത്യേകിച്ച് ഓർമ്മിപ്പിക്കുകയാണ്. അതിൽ ഓരോരുത്തർക്കും അവരവരുടെ പങ്കുണ്ട്. ആ നമ്മളുടെ പങ്ക് നമ്മൾ ഓരോരുത്തരും നിർവഹിക്കുന്നത് നമുക്കറിയാമോ? പക്ഷെ ഒരാൾ മുന്നിൽ ഒരാൾ പിന്നിൽ, സിസ്റ്റേഴ്സ് അല്ലെങ്കിൽ അച്ഛന്മാരെ അല്ലെങ്കിൽ മെത്രാൻ മുന്നിലാണ് ഞങ്ങൾ പിന്നിലാണ്, അങ്ങനെ അല്ല. നമ്മളെല്ലാവരും ഒന്നിച്ചു പോകുകയാണെന്ന് നമുക്കറിയാവുന്നതാണ്. അപ്പം ഈ ഒന്നിച്ചുള്ള യാത്രയിൽ ഓരോരുത്തരും അവരവരുടെ റെസ്പോൺസിബിലിറ്റീസ് ചെയ്യുക ചെയ്യണമെന്ന് നമുക്കറിയാവുന്ന ഈ കാലത്ത് പ്രത്യേകിച്ചും ആ റെസ്പോൺസിബിലിറ്റികൾ നമ്മൾ അറിയണം. അത് ചെയ്യാൻ വേണ്ടി ഞങ്ങളെപ്പോലെയുള്ള ചിലർ നമ്മുടെ വീടുകളിൽ നിന്നും നമ്മുടെ ഇടവകയിൽ നിന്നും ദൂരേക്ക് പോകേണ്ടി വരും. ചിലർ ഇവിടെ വീട്ടിൽ അടുത്ത് തന്നെ നമ്മുടെ ചുറ്റുവട്ടങ്ങളിലും നമ്മുടെ നെയ്ബർഹുഡിലും ചിലർ വേറെ തരത്തിൽ, അങ്ങനെ പലർക്കും പലതരം റെസ്പോൺസിബിലിറ്റികളാണ് ദൈവം നമ്മൾ തന്നിരിക്കുന്നത്. ദൂരെ പോയി ഈശോയുടെ സ്നേഹവും കാരുണ്യവും അറിയാത്തവരെ അത് അറിയിക്കാനും കുറച്ചുപേര് വേണം. എല്ലാവർക്കും അതിന് പോകാൻ പറ്റില്ല, അത് ശരിയാണ്. എന്നാലും പോകുന്നവരെ നമ്മൾ ഞാൻ പറഞ്ഞ പോലെ സപ്പോർട്ട് ചെയ്ത് ഈ യാത്ര നമ്മൾ എവിടേക്കാണെന്ന് അറിയാം. നമ്മുടെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് സന്തോഷത്തോടെ, എന്നുവെച്ച പറഞ്ഞതുപോലെ സന്തോഷവും ആഹ്ലാദവും നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി ഈശോയുടെ ജീവിതത്തോടുള്ള നമ്മുടെ അടുപ്പം ഈ സന്തോഷത്തിനും ആഹ്ലാദത്തിനും നമുക്ക് എഴുതരുത്. ആ സന്തോഷത്തിൽ നമുക്കെല്ലാവർക്കും ഒന്നിച്ച് നമ്മുടെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഗ്രഹത്തിലേക്ക്, സ്വർഗത്തിലേക്ക് സ്വർഗസ്ഥനായ പിതാവിൻ്റെ അടുത്തേക്ക് നമുക്കെല്ലാവർക്കും പോവാം. അതിനുള്ള ഒരു ആശംസയോടെ നിങ്ങൾക്കെല്ലാവർക്കും വളരെയധികം നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. അനുപമ സ്നേഹ
ഞങ്ങൾ തന്നുള്ളത്തിൽ ആശ്വാസ ദീപം തെളിച്ചിടണം.
സിംഹാസന സന്നിധേവാണു തൻ ആത്മാവേ നൽകുന്ന യേശുനാഥ സ്വർഗ സിംഹാസന സന്നിധേവാണു തൻ ആത്മാവേ നൽകുന്ന യേശുനാഥ സർവം നൽകാം ഞാൻ നിന്റെ കരുണ